ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അകത്ത് ബാത്റൂമാണ്. അതായത് അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ അകത്ത് ഏതൊക്കെ ലൈനുകൾ, പിന്നെ അതേപോലെ ഏതാണ് പൈപ്പ് യൂസ് ചെയ്തേക്കുന്നത്, എത്ര ലൈനുകൾ, വാട്ടർ ലൈനുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതിൻ്റെ അകത്ത് ഓൾറെഡി 4 ഇഞ്ചിൻ്റെ പൈപ്പുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതായത് ക്ലോസറ്റിൻ്റെയും വേസ്റ്റ് ലൈനിൻ്റെയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഷീൻ കൊണ്ട് കട്ട് ചെയ്ത് വെച്ചേക്കൊണ്ട് മാർക്ക് ചെയ്ത് നമ്മൾ പൈപ്പ് ലൈൻ പോകാനുള്ള ഏരിയാസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു ഹെൽത്ത് വാഷ് വരുന്നുണ്ട്, ഫ്ലഷ് ടാങ്ക് വരുന്നുണ്ട്, അതേപോലെ ഒരു ടാപ്പ് വരുന്നുണ്ട്, പിന്നെ ഹീറ്ററിൻ്റെ 2 ലൈൻ വരുന്നുണ്ട്, പിന്നെ ഒരു കോർണർ വാഷ് ബേസിനും അതേപോലെ ഷവറുമാണ് വരുന്നത്. അപ്പോൾ നമ്മളെല്ലാത്തിൻ്റെയും അളവ് എടുത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്താണിത്. ഇതാണ് തൊട്ട് മേളിൽ തന്നെ ഹീറ്ററിൻ്റെ ബോക്സും ലൈനും നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. 2 അടി പൊക്കത്തിലാണ്, ഫ്ലോറിൽ നിന്ന് 2 അടി പൊക്കത്തിലാണ് നമ്മൾ വാട്ടറിൻ്റെ ലൈൻ വരുന്നത്. അതായത് ടാപ്പ് സെറ്റ് ചെയ്യാനുള്ള ഹൈറ്റ് നമ്മൾ 2 അടി ഹൈറ്റിലാണ് വെച്ചേക്കുന്നത്. കാരണം ഫ്ലോറിൻ്റെ അകത്ത് ഒരു 2 ഇഞ്ച് 3 ഇഞ്ചോളം ഫ്ലോറ് പൊങ്ങും. കാരണം ടൈലിടാൻ നേരത്ത് ആ കനത്തിലാണ് വരുന്നത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നമ്മൾ പൈപ്പ് ഇനി സെറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം CPVCയുടെ പൈപ്പാണ് ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ CPVCയുടെ ഫിറ്റിങ്സുമാണ് 20 mm യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ എല്ലാത്തിലും 1/2 ഇഞ്ച് പ്ലഗും നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ടൈൽ ഒട്ടിക്കാൻ നേരത്ത് നമുക്കത് കാണാൻ വേണ്ടിയിട്ടും, അതേപോലെ ബ്രാസ് റെഡ്യൂസറിൻ്റെ അകത്ത് പിന്നെ സിമെൻറ്റുകളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇത് ഹെൽത്ത് വാഷാണ്, അതായത് ഹെൽത്ത് പോസിറ്റീവിനുള്ള ലൈനാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിലോട്ടാണ് നമ്മൾ ഹീറ്ററിൻ്റെ തണുത്ത വെള്ളം കയറുന്നത്. അതായത് ഹെൽത്ത് പോസിറ്റീവ് തന്നെയാണ് ഡയറക്റ്റ് നേരെ ഹീറ്ററിൻ്റെ ലൈൻ കയറുന്നത്. അതായത് ടൈലിൻ്റെ ടോപ്പിൽ നിന്ന് ഒരു 3 ഇഞ്ച് തള്ളിയാണ് നമ്മൾ റെഡ്യൂസർ സെറ്റ് ചെയ്തേക്കുന്നത്. തൊട്ടിടത് സൈഡിൽ നമ്മൾ ഹീറ്ററിൽ നിന്ന് ചൂടുവെള്ളം വരാനുള്ള ലൈനാണ്. അത് നേരെ കൊണ്ടുവന്ന് താഴെ ഒരു ടാപ്പിന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നിന്ന് തന്നെ ഒരെണ്ണം നമ്മൾ വെളിയിലോട്ട് ഇട്ടിട്ടുണ്ട്. വെളിയിലോട്ട് ഇടാനുള്ള കാരണം, അതായത് സോളാർ വെക്കാൻ നേരത്ത് ഔട്ട് സൈഡിൽ കൂടെ, അതായത് ഹീറ്റർ ക്യാൻസൽ ചെയ്തിട്ട് ഔട്ട് സൈഡിൽ കൂടെ തന്നെ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിത് ക്രോസ് നമ്മൾ വെച്ചേക്കുന്ന ബെൻഡ് യൂസ് ചെയ്തിട്ടില്ല. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഉള്ളെടുത്താണ് ഇടിച്ചേക്കുന്നത്. അതുകൊണ്ട് 2 പൈപ്പുകളും ടച്ച് ആവാത്ത രീതിയിലാണ് പോയേക്കുന്നത്. തൊട്ടിപ്പുറത്ത് തന്നെ നമ്മളൊരു ടീ ഇട്ട് നേരെ തണുത്ത വെള്ളം വരാൻ വേണ്ടിയിട്ട്, അതായത് മിക്സഡ് ടാപ്പ് സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ 2 സിംഗിൾ ടാപ്പുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. തൊട്ട് മേളിൽ തന്നെ നമ്മൾ ഷവർ കോക്കും എംബ്രാൻഡിൻ്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്. എംബ്രാൻഡിൻ്റെ ഷവർ കോക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതും നമ്മൾ സെറ്റ് ചെയ്ത് നേരെ 3 ഇഞ്ച് തള്ളി, അതായത് ടൈലിൻ്റെ ടോപ്പിൽ നിന്ന് 3 ഇഞ്ച് തള്ളി നമ്മൾ റെഡ്യൂസർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വരുന്ന അതേ ലൈൻ തന്നെയാണ് നേരെ കോർണർ വാഷ് ബേസിനും നമ്മൾ ലൈൻ ഇട്ടേക്കുന്നത്. അപ്പം ബ്രാസ് എൽബോ ആണ് ഇതിന് നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്തേക്കുന്നത്. ബ്രാസ് എൽബോ ആണ് വാട്ടർ സപ്ലൈക്ക് എല്ലാം നമ്മൾ എടുത്തേക്കുന്നത്. ടാപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ആംഗിൾ കോക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മൾ എടുത്തേക്കുന്ന ബ്രാസ് എൽബോ ആണ്. അതേപോലെ CPVCയുടെ എൽബോയും ടീയും ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. CPVCയുടെ ഫിറ്റിങ്സാണ് എല്ലാം, പൈപ്പും അത് തന്നെയാണ്. ഇത് തണുത്ത വെള്ളത്തിൻ്റെ ഏരിയയാണ്. അത് നമ്മളൊരു ടീ ഇട്ട് ഡയറക്റ്റ് ഒട്ടിച്ചിട്ടേക്കും. നമ്മൾ അതുപോലെ 1/2 ഇഞ്ച് പ്ലഗും കൊടുത്തിട്ടുണ്ട്. അപ്പം ടൈലിൽ നിന്ന്, അതായത് പ്ലഗ് ഇടാൻ കാരണം ടൈല് വരാൻ നേരത്ത് അതിൻ്റെ അകത്തൊന്നും കയറാതിരിക്കാനാണ്. പിന്നെ റെഡ്യൂസർ നമ്മൾ 1/2 ഇഞ്ച് വെളിയിലോട്ട് തെള്ളിയാണ് വെക്കേണ്ടത്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ടൈലെല്ലാം വന്നു കഴിഞ്ഞ് ഫിനിഷിങ് സമയത്ത് നമ്മൾ ടാപ്പ് സെറ്റ് ചെയ്യാൻ നേരത്തോ അല്ലെങ്കിൽ ആംഗിൾ കോക്ക് സെറ്റ് ചെയ്യാൻ നേരത്തോ അതിൻ്റെ അകത്ത് നിബിൾ ഇടേണ്ട അവസ്ഥ വരും. അതേപോലെ നമ്മൾ സ്പിരിറ്റ് ലെവലിന് കറക്റ്റ് ലെവൽ നോക്കിയാണ് രണ്ടും വെച്ചേക്കുന്നത്. കാരണം മിക്സഡ് ടാപ്പ് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സ്പിരിറ്റ് ലെവൽ വെച്ച് നമ്മൾ ചെയ്യുന്നത്. കാരണം രണ്ടും ഒരേ സെയിം ലെവലായിരിക്കണം, എങ്കിൽ മാത്രമേ മിക്സഡ് ടാപ്പ് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ക്രോസ് പോകുന്നത് നമ്മൾ ഉള്ളെടുത്ത് ഇട്ടേക്കുന്നത്, ബെൻഡ് യൂസ് ചെയ്തിട്ടില്ല. കാരണം 2 പൈപ്പുകളും ടച്ച് ആയിട്ടില്ല. അപ്പം നമ്മളതുകൊണ്ട് ഉള്ളെടുത്താണ് നമ്മൾ ഇത് പൈപ്പ് അടിച്ചേക്കുന്നത്. 5 ഇഞ്ചിൻ്റെ ബ്ലേഡാണ്, കറക്റ്റ് 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് വെച്ചാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിനി ഒന്ന് ലെവൽ ചെയ്യണം. അതായത് ചാന്ത് വെച്ച് ഫില്ല് ചെയ്യാൻ നേരത്ത് ഇത് രണ്ടും സ്പിരിറ്റ് ലെവൽ കൊണ്ട് ലെവൽ ചെയ്ത് വേണം വെക്കാൻ. അതിന് ചാന്ത് വെക്കാൻ നേരത്താണ് ചെയ്യാൻ പറ്റൂ. കാരണം ഇതെല്ലാം നമ്മൾ പോയിൻ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. പോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ അകത്തെല്ലാം നമുക്ക് വെള്ളം കയറ്റി ചെക്ക് ചെയ്യണം. ലൈനൊന്ന് പ്രഷർ കയറ്റി ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം എവിടെയെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അറിയാനാണ്.
അതേപോലെ നമ്മൾ ഈ എംബ്രാൻഡിൻ്റെ അതായത് ഷവർ കോക്ക് നമുക്ക് ഇതേപോലെ ഊരി വെക്കണം. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ടൈൽ ഒട്ടിക്കാൻ നേരത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് സൈഡ് ഇങ്ങനെ ഊരിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, അത് ഊരി വരും. എന്നിട്ട് അതിൻ്റെ അകത്തിരിക്കുന്ന സ്ക്രൂ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഊരിയെടുക്കുക. ഇതുപോലെ കറക്കി ഊരുമ്പോൾ അത് ഊരി വരും. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, അതിൻ്റെ ഹാൻഡിൽ ഊരി വരും. കാരണം അത് ഊരി വെച്ചില്ലെന്നുണ്ടെങ്കിൽ ടൈൽ ഒട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ടൈൽ ഒട്ടിക്കാൻ പറ്റത്തില്ല, വലിയൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഊരി വെക്കുന്നത്. ഇതിൻ്റെ ടോപ്പ് ഊരി എടുത്തതിന് ശേഷം, അതിൻ്റെ ഹാൻഡിൽ ഊരി എടുത്തതിന് ശേഷം അതിൻ്റെ കപ്പ് അത് നമ്മൾ കൈ കൊണ്ട് ഇതേപോലെ ഇടത്തോട്ടൊന്ന് പ്രസ് ചെയ്ത് തിരിച്ചാൽ അത് ഊരി വരും. അതുകൊണ്ട് ഇതേപോലെ ഊരി എടുക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഊരി എടുത്തിട്ട് ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമ്മൾ കെട്ടി വെക്കണം. കാരണം ഇതിൻ്റെ ഇന്നറിൻ്റെ അകത്ത് സിമെൻറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഈ ഭാഗത്ത് സിമെൻറ്റ് ആവാൻ പാടില്ല. ഈ ഇന്നർ സെറ്റിൻ്റെ അകത്ത് സിമെൻറ്റ് ആയി കഴിഞ്ഞാൽ ജാമായിരിക്കും, പിന്നെ ഒന്നും പറ്റത്തില്ല. നമ്മൾ കോക്കിൽ നിന്ന് നേരെ നമ്മൾ ഇട്ടേക്കുന്ന ഒരു MDIക്കകത്താണ്. MDIക്കകത്ത് വേസ്റ്റ്, നല്ല കോട്ടൺ വേസ്റ്റ് ചുറ്റി അതിൽ ഷെല്ലാക്ക് അടിച്ചിട്ടാണ് നമ്മൾ കോക്കിൻ്റെ അത് സെറ്റ് ചെയ്തേക്കുന്നത്. കാരണം ഷെല്ലാക്ക് അടിക്കാനുള്ള മെയിൻ കാരണം ലീക്ക് വരാതിരിക്കാനാണ് ഷെല്ലാക്ക് തൂത്ത് വിടുന്നത്. കാരണം ഷെല്ലാക്ക് അടിച്ച് വേണം വെക്കാൻ. ഇനി നമുക്ക് ഇതിൻ്റെ നീഡിൽ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമുക്ക് ഇത് അടച്ചു വെക്കണം. അങ്ങനെ നമ്മുടെ സെറ്റിംഗ് ഇതെല്ലാം ഫുള്ളും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഹീറ്ററിൻ്റെ ലൈൻ വരുന്നുണ്ട്, അതേപോലെ ഷവർ വരുന്നുണ്ട്, ഒരു കോർണർ വാഷ് ബേസിൻ വരുന്നുണ്ട്, അതുപോലെ ഫ്ലഷ് ടാങ്കോ ഹെൽത്ത് ഫോസറ്റിനുള്ള ലൈനും വരുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ ഫുള്ളും CPVC ആണ്. CPVCയുടെ 20 mm പൈപ്പുകളാണ് യൂസ് ചെയ്തേക്കുന്നത്. അതേപോലെ 5 ഇഞ്ചിൻ്റെ ബ്ലേഡ് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. വെളിയിലാണെങ്കിൽ നല്ല മഴയും, ഈ ടൈമിൽ തന്നെ നല്ല മഴയാണ്, ജോലിയും മഴയും, അടിപൊളി നല്ലൊരു ഫീലിങ്സാണ്. എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.